മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കാൻ മനുഷ്യ സംരക്ഷണ വലയം ഒരുക്കി. വിവിധ സംഘടനകൾ ചേർന്നാണ് മനുഷ്യ വലയം സംഘടിപ്പിച്ചത്. സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. സന്ദർശകരുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ മാടായിപ്പാറയിലെ മാലിന്യങ്ങളും വർദ്ധിച്ചതായാണ് മാടായിപ്പാറ സംരക്ഷണ സമിതി അംഗങ്ങൾ പറയുന്നത്. ഇവിടെ എത്തുന്ന പലരും ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മറ്റു മാലിന്യങ്ങളും പാറയിൽ തന്നെ ഉപേക്ഷിച്ചു പോകാറാണ് പതിവ്. മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകത ഏറെയാണ്. പാറകൾക്കിടയിലും മറ്റും മുട്ടയിട്ട് വരുന്ന പല പക്ഷികളുടെയും ആവാസ വ്യവസ്ഥ പോലും ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. പാറയ്ക്ക് മുകളിലൂടെ വാഹനങ്ങൾ പായ്ക്കുന്നതും പതിവായതോടെയാണ് മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ ഇടപെടലുണ്ടായത്. സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകൾ ചേർന്നാണ് മനുഷ്യ സംരക്ഷണ വലയം തീർത്തത്. സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ ഡി സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. പറഞ്ഞുകൊണ്ട് എല്ലാ വിഭാഗീയ ചിന്താഗതികളും മറന്നുകൊണ്ട് ഒന്നിക്കാനുള്ള മനസ്സ് ഇപ്പോഴും നമ്മുടെ നമുക്കുണ്ട് എന്ന് കാണിച്ചു തരാൻ തീർച്ചയായും ഈ സംരംഭത്തിന് കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ചെറുതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. സമിതി ചെയർമാൻ പി പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ പി ചന്ദ്രാഗതൻ, എൻ നാരായണ പിടാരർ, കെ എം സാബിറ, കെ വി കരുണാകരൻ, അരുൺ ഭാരതീയൻ, മുഹമ്മദ് യൂനസ്, രഞ്ജിത് കുമാർ, റഷീദ് ഗവായി, സന്തോഷ് കുമാർ തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ മനുഷ്യവലയത്തിന്റെ ഭാഗമായി. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി.